അപ്പോ സാധിക്ക് അറിയാലോ റീസെന്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് വന്നേക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് കെ ഡബ്ല്യു എ. അപ്പം ശരിക്കും മൂന്ന് ബ്രാഞ്ചുകാർക്ക് പറ്റും. അപ്പം ഏതൊരു ബ്രാഞ്ചുകാരിലെ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചും അഡീഷണൽ ആയിട്ട് രണ്ട് സബ്ജക്റ്റുകൾ അല്ല രണ്ട് ബ്രാഞ്ചുകൾ തന്നെ കൂടുതലായിട്ട് പഠിക്കേണ്ട ഒരു അവസ്ഥയാണ് അല്ലെ. അപ്പം ഈ കെ ഡബ്ല്യു എ എസ്പിരൻസിനായിട്ട് സാധിക്കിന് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്തായിരിക്കും? എന്റെ അഡ്വൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ സിവിൽ എഞ്ചിനീയറിംഗിനെ കുറിച്ച് എനിക്ക് അത്യാവശ്യം ഒരു ധാരണ ഉണ്ടാവുമല്ലോ, അറ്റ്ലീസ്റ്റ് ഏതൊക്കെ ഏരിയസ് എന്നാ ചോദിക്കുക എന്നുള്ള ഒരു ഐഡിയ നമുക്ക് ഉണ്ടാവും. പക്ഷെ കെമിക്കൽ മെക്കാനിക്കലിലേക്ക് വരുമ്പോ എനിക്കത് ടോട്ടലി ഒരു പുതിയൊരു കൺസെപ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ മാക്സിമം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ലൈവ് സെഷൻസ് ഇപ്പൊ ഇവിടെ ലൈവ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ലൈവ് സെഷൻസ് നമ്മള് മാക്സിമം അറ്റൻഡ് ചെയ്യുക. അപ്പൊ അതിനോടൊപ്പം തന്നെ അപ് ടു ഡേറ്റ് ആയിട്ട് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് പോവുക. അതിനുശേഷം ടെസ്റ്റുകൾ ചെയ്യുക. ടെസ്റ്റുകൾ ചെയ്തതിനു ശേഷം അതിൽ മാത്രം നമ്മൾ നിൽക്കരുത്. നമ്മുടെ ഈ ബാച്ചിൽ തന്നെ കെമിക്കലും മെക്കാനിക്കലിലും ഉള്ളവരും ഉണ്ടാവുമല്ലോ സിവിൽ അറിയാത്തവര്. അപ്പൊ അവരുടെ അടുത്ത് ചോദിച്ച് അവരുടെ ഏരിയാസിൽ ഏതൊക്കെയാണ് ഏതൊക്കെ ടോപ്പിക്സ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് കുറച്ചും കൂടെ വെയിറ്റേജ് വരിക, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് എന്ന് അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പൊ എന്നിട്ട് അവരുടെ അടുത്ത് കുറച്ചും കൂടെ നമുക്ക് എവിടെ നിന്നെങ്കിലും കൺസെപ്റ്റ് കിട്ടാൻ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ എവിടെയാണ് റെഫർ ചെയ്യേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. ആ റെഫർ ചെയ്തിട്ട് അവരുടെ തന്നെ വേറെ ഈ ഗേറ്റ് പോലുള്ള ക്വസ്റ്റ്യൻസ് അവർക്കും എക്സാംസും അവർക്കും ഉണ്ടല്ലോ. അപ്പൊ അവരുടെ അങ്ങനത്തെ പ്രീവിയസ് ഇയർ ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കാൻ നമ്മൾ ശ്രമിക്കുക. നമുക്ക് കിട്ടിയില്ലെങ്കിൽ അവരുടെ അടുത്ത് തന്നെ ഡൗട്ട് ചോദിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ തന്നെയുള്ള കെമിക്കലും മെക്കാനിക്കലും പഠിപ്പിക്കുന്ന ഫാക്കൽറ്റീസ് ആയിട്ട് കുറച്ചും കൂടെ ഇന്ററാക്ട് ചെയ്ത് നമ്മൾ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആകാൻ വേണ്ടി നോക്കും. അങ്ങനെ അതാണ് എനിക്ക് പറയാൻ.